ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മുളക് ബജിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ബജി തയ്യാറാക്കാനായിട്ട് ആദ്യം നമുക്കൊരു ചിക്കൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി അതൊന്ന് ചൂടായാൽ അതിലേക്ക് 3 പച്ചമുളകും ഒരു 6-7 അല്ലി വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് മുരിഞ്ഞ് വരുന്നവരെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മുടെ പച്ചമുളകും വെളുത്തുള്ളിയും നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 മീഡിയം സൈസ് സവാള നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട് അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നാൽ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ സവാള ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ചിക്കൻ മസാല ഇതും കൂടി ഒന്ന് ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കുക. ഇതിൽ വേറെ മുളക് പൊടിയോ അല്ലെങ്കിൽ പെപ്പർ പൗഡറോ ഒന്നും നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല. മുളക് ബജിക്ക് ഓൾറെഡി മുളകിന് നല്ല എരിവുണ്ടാവും. അതുകൊണ്ട് തന്നെ മസാലയിലേക്ക് വേറെ എരിവൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി അതിൻ്റെ പച്ചമണം പോകുന്നവരെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കുക. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു മസാലയുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ചെറിയ ഉരുളക്കിഴങ്ങ് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിച്ച് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഒന്നങ്ങ് സ്മാഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി അതും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ പൊട്ടറ്റോ കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 200 ഗ്രാം ബോൺലെസ് ചിക്കൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചിട്ട് ഒന്ന് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതും കൂടി ഈ ഒരു മസാലയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ചിക്കനും പൊട്ടറ്റോയും മസാലയൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അവസാനമായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന് ബാറ്റർ റെഡിയാക്കി എടുക്കാം. ബജിക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ 1/2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് കടലമാവാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മൈദ യൂസ് ചെയ്യുന്ന ഇഷ്ടമില്ലെങ്കിൽ മൈദ ഒഴിവാക്കാം കേട്ടോ. 2.5 കപ്പ് കടലമാവ് ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഒരു വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതങ്ങ് മിക്സായി കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ഓൾമോസ്റ്റ് ഒരു 2-2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിന് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളെ മാവ് കിട്ടാനായിട്ട്. ഒരുപാട് അങ്ങ് ലൂസാവാനും പാടില്ല, എന്നാൽ നല്ല കട്ടിയാവാനും പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മാവ് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മുളക് ഇതിൻ്റെ സെൻറ്ററിൽ നിന്നൊന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലിട്ടുള്ള അരിയൊക്കെ ഒന്നങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊരു 10 മിനിറ്റ് നല്ല തിളച്ച വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചതാണ് കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് ഊറ്റിയെടുത്തിട്ട് വെച്ചിട്ടുള്ളതാണിത്. അങ്ങനെ ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചാൽ നല്ല എരിവുള്ള മുളകൊക്കെ ആണെങ്കിൽ അതിൻ്റെ എരിവ് ഒന്നങ്ങ് കുറഞ്ഞു കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ സോക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഈ ഒരു ബജി മുളകിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സ്പൂൺ വെച്ചിട്ട് ചെയ്യുന്നതെന്നുള്ളൂ. നിങ്ങൾക്ക് കൈകൊണ്ട് ചെയ്യുന്നതാണ് ഈസിയെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ മുളക് ഇവിടെ നന്നായിട്ട് ഫില്ല് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള മുളക് മുഴുവനും റെഡിയാക്കി എടുക്കാം. മുഴുവൻ മുളകും നമ്മളിവിടെ ഫില്ലിംഗ് ഒക്കെ നിറച്ച് ഫില്ല് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ഫ്രൈ പാനിൽ ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്ററിലേക്ക് ഓരോ മുളകായിട്ട് ഇട്ടെടുത്തിട്ട് നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക.
ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ കളർന്നങ്ങ് മാറിപ്പോവും. അപ്പോൾ ഇതാ നമ്മുടെ ഒരു സൈഡ് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മുളകിൻ്റെ 2 സൈഡും കളറൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ള മുളക് മൊത്തം ആ ഒരു മാവിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫിൽഡ് ബജി മുളക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്നാക്ക് തന്നെയാണ് കേട്ടോ. ഈ ഒരു മഴയത്തൊക്കെ നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് വെക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക്